Guys, welcome back to DittochanVlog. പിള്ളേർക്ക് ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. Guys, me and Visan going to Vodafone Center to pay one AirTag. അപ്പോൾ AirTag വാങ്ങാൻ വന്നതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാൻ വീഡിയോ കാണുക. അതിൻ്റെ അകത്ത് കുറേ കുസൃതികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ മറക്കണ്ട കേട്ടോ. ആപ്പിൾ ഫോണായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഇത് ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ച് എന്തെങ്കിലും ലോസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞൊരു സാധനം, ഈ സാധനമാണ് അവൻ മേടിച്ചത്. ഞാനിതായിട്ട് ഒറ്റ ഓട്ടോ ഇടാൻ പോവാണ്. ഇതിനിത് അവൻ്റെ വാലറ്റുമായിട്ട് കണക്ട് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇവൻ എന്നെ വന്ന് കണ്ടുപിടിക്കുമോ നമുക്കറിയാം. അങ്ങനെയുണ്ട്. ഈ ഗൈസ് അവൻ അതിലെ കറങ്ങി കിടപ്പുണ്ട്. അവനെ കാണാണ്ട് ഞാനിത് ഈ സാധനമായിട്ട് ഓടുവാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ സിറ്റി സെൻറ്റർ മാളിൽ അവനെ ഒന്ന് കറക്കിയിട്ട് അവൻ്റെ എയർടാഗുമായിട്ട് ഞാൻ പോവാണ്. അപ്പോൾ അവൻ വന്ന് എന്നെ കണ്ടുപിടിക്കുമെന്ന് നോക്കാം. ഫൺ സിറ്റി, ഇവിടെ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. വന്നിട്ട് കളിയോട് കളിയാണ് പിള്ളേരെല്ലാം കൂടെ. ഫാമിലി എൻ്റർടൈൻ സെൻറ്റർ, അടിപൊളി സ്ഥലം. അവനെവിടാന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ അവനെ കാണാണ്ട് ഒളിച്ച് നടക്കുക. അവൻ എന്നെ വന്ന് കണ്ടുപിടിക്കുമെന്ന് നമുക്കറിയാം. കടക്കാരി ഇനി കളിപ്പിക്കുന്നതാണോ അല്ലയോ നമുക്കറിയണത്. അപ്പോൾ സംഭവം നോക്കാം. ഐറ്റം എൻ്റെ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കാം അവൻ എവിടെ എന്നെ വന്ന് കണ്ടുപിടിക്കുമെന്ന്. അവസാനം അവനെ ഫോൺ വിളിച്ച് എന്നെ വിളിക്കുമെന്ന് തോന്നുന്നു. കുറേ ആയിട്ടോ, ഞാൻ അവൻ എവിടെ വരുന്നത് നോക്കാം. ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സുകളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കോഫി ഷോപ്പ്, അവിടെ ഇരിക്കാൻ പറ്റിയ ആൾക്കാർക്ക് എന്നും കഴിക്കാൻ പറ്റുന്നവരുണ്ട്. ഇതാണ് സിറ്റി സെൻറ്ററിലുള്ള ഫിറ്റ്നസ് സെൻറ്റർ. അവനിവിടെ എവിടെയോ കറങ്ങി നടപ്പുണ്ട്. അവൻ എവിടെയാണ് കറങ്ങി നടക്കുന്നതെന്ന് ഒരു പിടി എടുത്തില്ല കേട്ടോ. എനിക്ക് അവൻ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കുഞ്ഞി പാർക്ക് പോലെ. ഇതിപ്പോൾ എല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അടിപൊളി സംഭവം. ഫ്രണ്ട്സ് അങ്ങനെ പെട്ടുപോയി. കാരണം എന്താ വെച്ചാൽ ഞാനിതുമായിട്ട് ഒറ്റ ഹോട്ടലിൽ ഓടിയിട്ട് ഞാൻ അവിടെ പല സ്ഥലത്തൂടെ ഇങ്ങനെ കറങ്ങി നടന്നു. അവനിപ്പോൾ എന്നെ തപ്പി നടക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ സംഭവം എവിടെയെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ അതെവിടെയാണ് ആ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി താമസമുണ്ട്. പക്ഷേ അവൻ ഇവിടെ എത്തും. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്. അവനെ നോക്കി നിൽക്കുകയാണ്. അവൻ എന്നെ കണ്ടുപിടിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഫോണിൻ്റെ അകത്ത് ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് അവൻ എവിടെയാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവൻ വരുമ്പോൾ വന്നിട്ട് എന്നെ കണ്ടുപിടിക്കട്ടെ. അതുവരെ ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. യെസ് ഗൈസ്. അപ്പോൾ അതായത് പുള്ളി അവസാനം എൻ്റെ അടുത്തോട്ട് വരികയാണ്. അവൻ എന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവന് കിട്ടിപ്പോയി. അങ്ങനെ ചെറുക്കാപ്പിയൊക്കെ വന്നെത്തിക്കുകയാണ്. ആപ്പിൾ എയർടാഗ് ആണ് ഇത്. ഞങ്ങൾ വോഡാഫോൺ സെൻറ്ററിൽ നിന്ന് മേടിച്ചാണ്. അവിടുന്ന് only 99 റിയൽ, 99 റിയൽ, 129. Now ഇപ്പോൾ it's going the promotion only 99 real. See, it's very nice, very usable. How it will be work out, man? Like see. ആപ്പിളിലെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഫൈൻ മൈൽ. അത് പോയി കഴിയുമ്പോഴത്തേനും devices and items. Yes, you put this item because I already registered this one with like a wallet. This is a wallet. So he can put this one in the wallet, and if lost anywhere, it's nearby. It's showing like how long, it's 1 meter, kilometers, like that. Yeah, it's very nice one. ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ട്, ഒരുപാട് വെറൈറ്റി റെസ്റ്റോറൻറ്റ്സ്. അല്ല സിറ്റി സെൻറ്ററിലെ സ്പോർട്സ് കോണിൻ്റെ ഷോപ്പാണ്. ഇവിടെ വന്നിട്ടുണ്ട് അടിപൊളി എല്ലാ സ്പോർട്സിനായിട്ടും ഒരു അടിപൊളി ഷോറൂം.
നമുക്ക് ഒരുപാട് ഷോപ്പുകൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സിറ്റി സെൻ്ററോട്ട് വന്നുകൊണ്ട് നമുക്ക് ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളും ഒരുപാട് ഡ്രസ്സ് അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും ലോകത്തുള്ള എല്ലാ. അപ്പോൾ ഒരു ഫണ്ണി വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.